മധുരക്കിഴങ്ങ് പുഴുക്ക് SDK ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പവും ഹെൽത്തിയുമായ ഒരു റെസിപ്പിയാണ്. മധുരക്കിഴങ്ങ് പുഴുക്ക് 4 മണി ചായക്ക് കൂട്ടാൻ ഇത് ബെസ്റ്റ് ആണ്. ഇതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. 1 കിലോ മധുരക്കിഴങ്ങ്, അരമുറി തേങ്ങ ചിരകിയത്, 4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കടുക്, 1 സ്പൂൺ വെളിച്ചെണ്ണ. ഇത്ര മാത്രം മതി. ആദ്യം മധുരക്കിഴങ്ങിന്റെ തൊലി കളഞ്ഞ് ചെറിയ കഷണങ്ങളാക്കി കഴുകി വൃത്തിയാക്കാം. ഇപ്പോൾ ഇത് പ്രഷർ കുക്കറിൽ ഇടാം. കിഴങ്ങ് മുങ്ങുന്നത്ര വെള്ളം ഒഴിക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഒരു വിസിൽ വരുന്നതുവരെ വേവിച്ചാൽ മതി. വേവിച്ച ശേഷം വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റുക. ചിരകിയ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം മിക്സിയിൽ അല്പം അരച്ചെടുക്കാം. ഈ മിശ്രിതം വേവിച്ച മധുരക്കിഴങ്ങിൽ ചേർത്ത് നന്നായി ഇളക്കി കൂട്ടാം. ഒരു പാനിൽ 1 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കാം. ഇതോടെ നമ്മുടെ രുചികരമായ മധുരക്കിഴങ്ങ് പുഴുക്ക് റെഡി. 4 മണി ചായക്ക് കൂട്ടാൻ ഇതുപോലെ ഒരു ഹെൽത്തി റെസിപ്പി വേറെയില്ല. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ നല്ല റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയി പറയാനും മറക്കല്ലേ. നന്ദി. കൂപ്പുകൈ.